ഹലോ, വെൽക്കം ബാക്ക് ടു മലബാർ വീഡിയോസ്. ഇന്ന് അബുദാബി ബന്യാസിലെ നല്ല മഴയുണ്ട്. ഒന്ന് നല്ല ഇടിയും നല്ല മഴ. ശരിക്കും നല്ല വീശടിക്കുന്ന കാറ്റും ഇടക്കിടക്കുള്ള ഇടിയും മിന്നലൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നലെ വരെ ഇതിൻ്റെ ഒരു ലക്ഷണമൊന്നും ഉണ്ടായിരുന്നില്ല വലിയ. അല്ല, ഇതിൻ്റെ ഭാഗത്തൊക്കെ മഴയുണ്ടെന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് വൈകുമെന്ന് വിചാരിച്ചിട്ടില്ല. എന്നാലും എന്തായാലും സന്തോഷമായി. ആൾക്കാരൊക്കെ പുറത്തിറങ്ങിയിട്ട് നടക്കുകയാണ് ഇങ്ങനെ. മഴയത്ത് നനയാൻ കിട്ടിയ അവസരം ഇഹാൻ നല്ല മുതലാക്കുകയാണ്. എന്നാലും കുട്ടികൾക്ക് നല്ലൊരു രസമുള്ള സംഭവമാണ്. അങ്ങനെ നല്ല അടിപൊളി മഴ. നമ്മുടെ ബനിയാസ് ഈസ്റ്റിലാണുള്ളത്. ഇല്ല, പുറത്ത് നല്ല മഴ. ഞാൻ ഏകദേശം നനഞ്ഞിരിക്കുകയാണ്. കുട്ടികളൊക്കെ നല്ല സന്തോഷത്തിൽ പുറത്ത് കളിയാണ്. എന്നാലും നല്ലൊരു ചൂടിന് ചെറിയൊരു ശമനം കിട്ടുന്ന മാതിരിയായിരിക്കും ഈ മഴയെന്ന് തോന്നുന്നുണ്ട്. Yan. Oh, hey. ഞാൻ താമസിക്കുന്ന അപ്പാർട്ട്മെൻറ്റ് ഇതാണ്. ഇവിടെ എല്ലാവരും പുറത്ത് ഇറങ്ങിയിരിക്കുകയാണ്. ഞാൻ